പി എ മുഹമ്മദ് കുഞ്ഞു സഖാഫി പ്രഭാഷണം നടത്തുന്നു. ബഹുമാനപ്പെട്ട ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതു. ഇതര സമുദായ സുഹൃത്തുക്കളിൽ ശബ്ദം ശ്രവിക്കുന്നവർക്ക് ഹൃദയം നിറഞ്ഞ അഭിവാദനങ്ങൾ. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാ, അമ്മാ ബഅദ്. فأعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. النبي أولى بالمؤمنين من أنفسهم وأزواجه أمهاتهم. فرشد قرآن صلوات ربنا العلا بسلامه أبدا على أعلى الخلائق حبه. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت حيلتي أدركني. ഏറ്റവും ആദരണീയരായ സദാത്തുക്കൾ, ഉലമാക്കൾ, സ്നേഹസമ്പന്നരായ സഹോദരങ്ങളെ, കേരള മുസ്ലിം ജമാഅത്തിന്റെയും എസ് വൈ എസിന്റെയും എസ് എസ് എഫിന്റെയും എസ് എം എയുടെയും എസ് ജെ എമ്മിന്റെയും കർമ്മധീരരായ പ്രവർത്തകരെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ശൈഖുന സുൽത്താനുൽ ഉലമ നമ്മോട് ആധികാരികമായി അവിടുത്തെ രസനയിൽ നിന്ന് പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബ്ബത്ത്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹലോകം, ഈ പ്രമേയത്തെ അധികരിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ചിട്ടുണ്ട്. അവിടുത്തെ മത്തിനിന് ശറഹുകൾ, അതുമാത്രമാണ് അവിടുത്തെ ശിഷ്യന്മാരായ നമുക്ക് ചെയ്യാനുള്ളത്. ദീർഘമായൊരു ഭാഷണത്തിന് അനുയോജ്യമായ ഒരു സമയമല്ലെന്ന് നിങ്ങളെപ്പോലെ എനിക്കും ബോധ്യമുണ്ട്. പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമും മുസ്ലിങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത, സ്നേഹത്തിന്റെ വിരുദ്ധ വികാരം ഭീകരതയുടെയും ഉഗ്രവാദത്തിന്റെയും അലയൊലികൾ ഈ സമുദായത്തെ ചേർത്തുവെക്കാൻ അനുവദിക്കില്ലെന്നും, അങ്ങനെ ആരെങ്കിലും ശ്രമിക്കുന്നുവെങ്കിൽ അവരെ സമൂഹം, ഈ രാജ്യത്തിന്റെയും ലോക ഇസ്ലാമിക സമൂഹത്തിന്റെയും ചരിത്രം പഠിപ്പിക്കാൻ തയ്യാറാകേണ്ടി വരുമെന്നും ശക്തമായ ഉപദേശം നൽകിയതോടുകൂടെ, വളരെ ചുരുക്കം വരുന്ന അത്തരമൊരു വാദത്തിന് സാഹചര്യമൊരുക്കിയ ഉൽപ്പതിഷ്ണുക്കളായ പുത്തനാശയക്കാരായ വ്യാജ നവോത്ഥാനത്തിന്റെ വക്താക്കളായ ബിദഈ കക്ഷികൾ, അവരുമായി മുസ്ലിം പൊതുധാരയ്ക്ക് ബന്ധമില്ല എന്ന് തീർത്ത് ആധികാരികമായി പറഞ്ഞുകൊണ്ടാണ് വന്ദ്യരായ ശൈഖുന ഇവിടുന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ പ്രസംഗം അവസാനിപ്പിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാം, അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ, ഈ മഹത്തായ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലവും അതിന്റെ നന്മയുടെയും ശാന്തിയുടെയും സഹിഷ്ണുതയുടെയും മുഖം വികൃതമാക്കി അവതരിപ്പിക്കാൻ മുസ്ലിം നാമധാരികളായ ചില പുത്തനാശയക്കാർ ശ്രമിച്ചിട്ടുണ്ട്. നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ തായിഫിന്റെ തെരുവോരങ്ങളിൽ ആയിരക്കണക്കിന് ജനാസകൾ ചവിട്ടിത്തേക്കാൻ വിട്ടുകൊടുത്ത, ഇന്നും സ്വയം ഖലീഫയായി അവരോധിക്കപ്പെട്ട് ലോക മുസ്ലിങ്ങളെ നിഷ്കരുണം ആക്ഷേപിക്കുന്ന, അപഹാസ്യമാക്കുന്ന തരത്തിൽ വളരെ ശക്തമായ പ്രതിലോമ പ്രവർത്തനങ്ങളുമായി നിൽക്കുന്ന ഒരുപറ്റം ആളുകൾ, അവര്
എല്ലാ കാലവും ഇസ്ലാമിന്റെ പൊതുധാരയ്ക്കെതിരായ ശക്തമായ ഒരു സമരത്തിന്റെയും അതുപോലെ എതിർപ്പിന്റെയും വക്താക്കളായിരുന്നു. രണ്ടാഴ്ച മുമ്പ് ഈജിപ്തിലുള്ള വന്യവയോധികനായൊരു പണ്ഡിതനെ ആരാച്ചാരുമാർ മുഖം മൂടിയിട്ടുകൊണ്ട് കുനിച്ചു നിർത്തി പെരടി വെട്ടി തലവെട്ടി കൊല്ലുന്ന രംഗം ഇവിടുത്തെ പത്രങ്ങളിൽ വന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിനൊരു ഇസ്ലാമും കൂട്ടുനിൽക്കുകയില്ല. മാത്രമല്ല, സൂഫി വര്യന്മാരായ ആ മഹത്തുക്കളായ ഉലമാക്കളാണ് ഈ ലോകത്ത് പരിശുദ്ധ ഇസ്ലാമിന്റെ നന്മ മനസ്സിലാക്കിക്കൊടുത്തത് എന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ ഒരിക്കലും ഒരക്രമത്തിനും അനുകൂലിക്കുന്ന സ്വഭാവം ഇല്ല. ഇതേതെങ്കിലും സാഹചര്യവുമായി ബന്ധപ്പെടുത്തി പറയുന്നതല്ല. റഹ്മത്ത്, അതാണ് നമ്മുടെ പ്രമേയം. അള്ളാഹുവിന്റെ റസൂല് റഹ്മത്തുല്ലിൽ ആലമീൻ, ലോകത്തുള്ള മുസ്ലിംകൾക്ക് മാത്രമല്ല, അമുസ്ലിം സുഹൃത്തുക്കൾക്ക് മാത്രമല്ല, എല്ലാ സഹജീവികൾക്കു പോലും സ്നേഹത്തിന്റെ വിശാലമായ ലോകം സമ്മാനിച്ചു കൊടുത്ത നേതാവാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ ആ റഹ്മത്ത് എന്നത് ലോകത്തുള്ള റഹ്മത്തിന്റെ 99% ഇവിടെ പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, 286 തവണ റഹ്മത്തിനെ സംബന്ധിച്ച് പരിശുദ്ധമായ ഖുർആൻ വളരെ വ്യക്തമായി ലോകത്തോട് ഉദ്ഘോഷിക്കുകയാണ്. അള്ളാഹുവിന്റെ ഇസ്മുകൾ 99 നാമങ്ങളാണ് പ്രബലമായ നാമങ്ങൾ. അർറഹ്മാൻ എന്ന് തുടങ്ങി അസ്സബൂർ എന്നവസാനിക്കുന്ന ആ അസ്മാഉൽ ഹുസ്നായുടെ അർറഹ്മാൻ എന്ന ആ ഇസ്മു മുതൽ അസ്സബൂർ വരെയുള്ളത് പരിശോധിച്ചു നോക്കിയാൽ അള്ളാഹു തആലയാകുന്ന പ്രപഞ്ചനാഥൻ ഒരു സ്നേഹപ്രപഞ്ചത്തെയാണ് ഈ ലോകത്ത് വിവരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതിന്റെ ഔദ്യോഗികമായ വക്താവായി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ് നമുക്കയച്ചു തന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം അറിയുക, ആദ്യത്തെ ഇസ്മായ അർറഹ്മാൻ എന്നത് ഈ ലോകത്ത് വെച്ച് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്നവനായ അള്ളാഹു, വഴിപ്പെടാത്തവർക്ക് ഗുണം ചെയ്യുന്നവനാണ് നാഥനായ റബ്ബ്. ഇത് വ്യക്തമായി മനസ്സിലാക്കിക്കൊടുത്തുകൊണ്ടാണ് അർറഹ്മാൻ എന്ന ഇസ്മു കൊണ്ട് പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന ആരംഭിക്കുന്നത്. അസ്സബൂർ എന്ന് പറയുന്ന അവസാനത്തെ ഇസ്മു പരിശോധിച്ചാൽ അല്ലദീ ലാ യുആജിലുൽ ഉസാത ലിന്തിഖാമിഹി, ബഹുമാനപ്പെട്ട നമ്മുടെ അയ്മത്തുകൾ രേഖപ്പെടുത്തുന്നത്, ശറഹ് മുസ്ലിമിൽ ഇമാം നവവി റളിയല്ലാഹുവിനോടക്കം രേഖപ്പെടുത്തുന്നത്, അസ്സബൂർ എന്ന് പറഞ്ഞാൽ ദോഷിക്ക് ശിക്ഷ കൊടുക്കുന്നതിന് ഒട്ടും ധൃതി കാണിക്കാത്തവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. എതിര് പ്രവർത്തിക്കുന്ന ആളുകളോട് അത്ര വലിയ വിട്ടുവീഴ്ച ചെയ്യുന്നവൻ ലോകത്താരുമില്ല. ആ നിലക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അസ്മാഉകളിൽ തന്നെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തുമ്പോൾ അതിന്റെ ഇവിടുത്തെ പ്രായോഗികമായ നിലനിൽപ്പിനു വേണ്ടിയും വിശ്വാസത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയും വിശ്വപ്രവാചകരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ആ പുന്നാര തങ്ങൾ ഈ ലോകത്ത് നമുക്ക് പഠിപ്പിച്ചു തന്ന ആ സ്നേഹലോകത്തിന്റെ അരികുപറ്റാത്ത ഒരൊറ്റ വിഭാഗം പോലുമില്ല. നബി തങ്ങളെ എതിർക്കുന്ന ആളുകൾ വരെ ആ സ്നേഹപ്രപഞ്ചത്തിൽ നിന്ന് ഔദാര്യം പറ്റിയവരാണ്. പുന്നാർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ രാജ്യത്തോടെങ്ങനെ സ്നേഹം കാണിക്കണമെന്ന് വ്യക്തമായി പഠിപ്പിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ്
നേരത്തെ മഹാനായ ഉസ്താദ് അവർകൾ സൂചിപ്പിച്ച ബഹുമാനപ്പെട്ട മമ്മുറന്തങ്ങളും വെളിയങ്കോട് മറക്കാതീത്തങ്ങളും അതുപോലെ കുഞ്ഞാലി മരക്കാരുമാരും വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും ഇങ്ങനെ തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര കളത്തിൽ മുന്നണി പോരാളികളായ മഹത്തുക്കളായ ആളുകൾ ഏകാന്ത ധ്യാനത്തിൽ അള്ളാഹുവിനെ സ്മരിക്കുമ്പോഴും ചേറൂരിലെ അങ്ങാടിയിലേക്കിറങ്ങി വന്ന ബ്രിട്ടീഷുകാരനെതിരെ മുർദാബാദ് വിളിപ്പിച്ച മമ്പുറന്തങ്ങൾ തിരൂരങ്ങാടി പള്ളിക്കകം സ്വാതന്ത്ര്യ സമരത്തിന്റെ ആലോചനാ കേന്ദ്രമായി മാറ്റിയെങ്കിൽ അതിന്റെ ഏറ്റവും വലിയ പ്രേരണ ജീവിക്കുന്ന രാജ്യത്തോടെങ്ങനെ സ്നേഹം കാണിക്കണമെന്ന് വ്യക്തമായി പഠിപ്പിച്ച പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രവാചകന്റെ അധ്യാപനമാണ്. നമുക്കറിയാം ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതാ ഇന്ത്യ വിഭജിക്കപ്പെട്ട് വളരെയധികം മോശമായ ഒരു സാഹചര്യമുണ്ടാക്കിയാണ് ബ്രിട്ടീഷുകാരൻ ഈ രാജ്യത്തു നിന്ന് പോകേണ്ടി വന്ന അന്തിമഘട്ടത്തിലും പോയത്. ആ സമയത്ത് ഏറ്റവും കൂടുതൽ നഷ്ടം വന്നത് ബംഗ്ലാദേശും പാകിസ്ഥാനുമായി ഇന്ത്യ രാജ്യത്തെ വെട്ടിമുറിച്ച ബ്രിട്ടീഷുകാരന്റെ കിരാത നടപടിയിൽ ഇരകളായി മാറിയത് ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിയായിരുന്നു. അതിനുശേഷം ഇന്ത്യയുടെ ബോർഡറിൽ അതുപോലെ പാകിസ്ഥാന്റെ ബോർഡറിൽ അതാ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ആക്രമിക്കപ്പെടുന്നു എന്ന വാർത്ത കേട്ടപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവായി ഇന്ത്യയുടെ രാഷ്ട്രപിതാവിന് നാം കൊടുക്കുന്ന ഒരു സ്ഥാനവും കൊടുക്കാത്ത ജിന്ന സാഹിബ് പോലും വളരെ വ്യക്തമായി പൊട്ടിക്കരഞ്ഞുപോയി. അങ്ങനെ താക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായതിൽ അതിനുശേഷം ഔപചാരികമായി യുദ്ധമുണ്ടായപ്പോൾ രാജ്യത്തെ ഭരണാധികാരികൾ നമ്മുടെ പ്രിയങ്കരനായ എം പി ശ്രീ വേണുഗോപാൽ സാർ വളരെ വൈകിയാണെങ്കിലും നമ്മുടെ വേദിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സാറിന്റെ ഫ്ലൈറ്റ് മിസ്സായതാണ് അല്ലേ? ഞാനിന്ന് ബാംഗ്ലൂരിൽ നിന്ന് ബാംഗ്ലൂർ വഴി കൊച്ചിയിലേക്ക് ഫ്ലൈറ്റിന് ടിക്കറ്റ് എടുത്തു. മംഗലാപുരം എയർപോർട്ടിലെത്തിയപ്പോ ബാംഗ്ലൂരിലെ വെതർ ബാഡ് ആയതുകൊണ്ട് ഫ്ളൈറ്റ് 2 മണിക്കൂർ ഡിലേ ആയി. വീണ്ടും ഇൻഡെഫിനിറ്റ് ഡിലേ ആകുമെന്ന് കണ്ട് എല്ലാ ടിക്കറ്റും ക്യാൻസൽ ചെയ്ത് നേരെ അൽഹംദുലില്ലാ അപ്പോൾ മംഗലാപുരം ജംഗ്ഷനിൽ നിന്ന് പൂന എറണാകുളം എക്സ്പ്രസ് കിട്ടി. അതിൽ എറണാകുളത്ത് വന്നിട്ട് വളരെ പെട്ടെന്ന് ഇവിടെ എത്തിയതുകൊണ്ടാണ് ഈ പരിപാടി അവസാനിക്കും മുമ്പ് ഇവിടെ എത്താൻ കഴിഞ്ഞത്. ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് വായത്തങ്ങളും നാസർതങ്ങളും എല്ലാം വളരെയധികം നിർബന്ധിച്ച് എന്തായാലും ഈ പരിപാടിയിൽ ഞങ്ങൾ നോട്ടീസിൽ വെച്ചുപോയി. അതുകൊണ്ട് എന്തായാലും വരണം എന്ന് പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് ഷെയ്ഖുന എ പി ഉസ്താദിന്റെ വീട്ടിന്റെ അടുത്ത് ഈങ്ങാപ്പുഴയിലുള്ള പരിപാടി, അതിന് പകരം ഒരാളെ ഏൽപ്പിച്ചിട്ട് അവർക്ക് സംതൃപ്തിയായില്ല. ആ ആളിപ്പോ ഇതുവരെ അവിടെ റോഡ് ബ്ലോക്ക് കൊണ്ട് എത്തിയിട്ടുമില്ല. ആകെ വിഷമത്തിലാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് ആ തരത്തിൽ ഈ രാജ്യത്തോട് വളരെ വ്യക്തമായ സ്നേഹം കാണിക്കാൻ ഈ ലോകത്തെ ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തിന് പ്രേരണയായത് പുന്നാർ റസൂലുള്ളാന്റെ സ്നേഹപ്രപഞ്ചത്തിൽ രാജ്യത്തോടെങ്ങനെ സ്നേഹം കാണിക്കണമെന്ന് പഠിപ്പിച്ചതിന്റെ പേരിലാണ്. ഞാൻ ചുരുക്കുകയാണ്. അങ്ങനെ പാകിസ്ഥാൻകാരന്റെ വെടിയുണ്ടയേറ്റ് ഇന്ത്യയും പാകിസ്ഥാനുമായി ഒരു ഫൈറ്റിംഗ് ഉണ്ടാകുമ്പോൾ ആദ്യമായി പിടഞ്ഞു വീണ് മരിച്ചത് എല്ലാ ആശങ്കകളെയും അവസാനിപ്പിച്ചുകൊണ്ട് ഹവീൽദാർ അബ്ദുൽ ഹമീദായിരുന്നു. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ നിന്ന് വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സാഹചര്യം വന്നപ്പോഴും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുസ്ലിമിന് വേറൊന്ന് ചിന്തിക്കാൻ പാടില്ല എന്ന മതപരമായ അധ്യാപനം നൽകിയത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതുപോലെ നിങ്ങൾക്കറിയുമല്ലോ മദീനയിൽ ഖന്ദഖ് എന്ന പേരായ ഒരു കിടങ്ങ് കീറി യുദ്ധം നടത്തിയ സാമ്രാജ്യത്വത്തിന്റെ റോമാ സാമ്രാജ്യത്തിന്റെ സഹായത്തോടെ ഇസ്ലാമിന്റെ വിരോധികളായ പുന്നാർ റസൂലുള്ളാന്റെ കുടുംബക്കാർ തന്നെയായ ഖുറൈശികൾ ഇളകിപ്പറിഞ്ഞു വന്ന സാഹചര്യത്തിൽ പ്രിയപ്പെട്ടവരെ, അന്ന് ഖന്ദഖിൽ കിടങ്ങ് കീറി സംരക്ഷിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ചെയ്തപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രഖ്യാപനമാണ് ഇവിടെ ധർമ്മത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി അനിവാര്യമായ ഘട്ടത്തിൽ 450 കിലോമീറ്റർ ആടിപ്പാടി ഇളകി മറിഞ്ഞു വന്ന ശത്രുസേന മദീനത്ത് പോലും നമ്മളെ താമസിക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചതിന്റെ പ്രതിരോധം മാത്രമല്ല,
നാം ഇവിടെ എത്തിയപ്പോൾ ഇരു കൈയും സ്വീകരിച്ച, ഇരു കൈയും നീട്ടി സ്വീകരിച്ച മദീനക്കാരോട് ഈ മദീന സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നാം ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായും ഈ രാജ്യത്തിന്റെ പ്രൊട്ടക്ഷന് വേണ്ടി ആവശ്യമായി യുദ്ധം ചെയ്യണമെന്നാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ചത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാത്രമല്ല നമുക്കറിയാം ഈ രാജ്യത്തിന്റെ ഉത്തമ താൽപര്യങ്ങളോട് മുഴുവൻ വളരെ ശക്തമായി ചേർന്നു നിന്നുകൊണ്ട് രാഷ്ട്രത്തിന്റെ അഖണ്ഡത കാത്തുസൂക്ഷിക്കുന്നതിന്, രാജ്യത്തോട് അടുത്തു വരുന്ന അയൽ രാജ്യങ്ങളുടെ ശത്രുത മനോഭാവത്തിനെതിരായി എപ്പോഴും ഉറച്ചു നിൽക്കാനുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ തീരുമാനത്തിന്റെ പശ്ചാത്തലം ഈ രാഷ്ട്രക്കാരായി എന്നത് മാത്രമല്ല, പുന്നാർ റസൂലുള്ളാഹി തങ്ങളത് തീർത്തു പറഞ്ഞതാണ്, രാജ്യസ്നേഹം വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന്. ഇനി നിങ്ങൾ ആലോചിച്ചു നോക്ക്, അവിടെ ജൂതന്മാരായ ആളുകൾ ഉണ്ടായിരുന്നു മദീനയിൽ. അവരോട് ആദ്യം തന്നെ ഉടമ്പടിയുണ്ട്, മുസ്ലിങ്ങളെ മാത്രമല്ല ഞങ്ങൾ സംരക്ഷിക്കുക, നിങ്ങളെ ഞങ്ങൾ സംരക്ഷിച്ചുകൊള്ളാം. പുന്നാരനബിതങ്ങൾ ഖന്ദക്കിന്റെ കിടങ്ങി കീറുന്ന സമയത്ത് ഏറ്റവും അധികം പ്രഖ്യാപിച്ചത് ജൂത സമുദായത്തിന്റെ നല്ലൊരു ഭാഗം പൂർവകാല പ്രവാചകരുമായി ബന്ധപ്പെട്ട് ആജന്മ ശത്രുക്കളെപ്പോലെ നീങ്ങിയിരുന്ന സാഹചര്യമുണ്ട് ജൂത സമുദായത്തിന്. പക്ഷേ ആ ജൂതന്മാരായ മദീനയിലെ സുഹൃത്തുക്കളോട് കരാറ് പറഞ്ഞതിൽ നിന്ന് അല്പം പോലും വ്യതിചലിക്കാൻ പാടില്ല എന്ന് നിർബന്ധ ബുദ്ധി കാണിച്ച പ്രവാചക ശ്രേഷ്ഠരാണ് പുന്നാര മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇനിയും നിങ്ങൾ കേട്ടോളൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പ്രത്യേകമായ പശ്ചാത്തലത്തിൽ അവിടുത്തെ അധ്യാപനത്തിൽ വളർന്നു വന്ന മഹാനായ സയ്യിദുന ഉമറുൽ ഫാറൂഖ്, ഉമർ ഖലീഫയെ കുറിച്ച് കേട്ടാൽ ശത്രുക്കൾ കിടുകിട വിറയ്ക്കും. പ്രിയപ്പെട്ടവരെ, ആ ഉമർ റളിയല്ലാഹു തആല അൻഹു കിസ്ര കൈസറിന്റെ കോട്ടകൊത്തളങ്ങളെ ഞെട്ടിവിറപ്പിച്ചവരാണ്. സേലം കന്യാകുമാരി NH-47 കന്യാകുമാരിയിൽ ഉമറുൽ ഫാറൂഖ് കയറിയെന്ന് സങ്കല്പിച്ചാൽ സേലത്ത് പോലും ഇബിലീസ് ഷെയ്ത്താൻ നിൽക്കുകയില്ല. പ്രവാചകർ പഠിപ്പിച്ചതാണ്. ആ ഉമറുൽ ഫാറൂഖ് തങ്ങൾ ഒരിക്കൽ മദീനയുടെ അങ്ങാടിയിൽ വരുമ്പോൾ ഒരു ജൂതനായ സുഹൃത്ത് അവിടെ നിന്ന് യാചിക്കുകയാണ്. ഉടനെ ഖലീഫ ചോദിച്ചു, അല്ല ഇവിടെ യാചനാവൃത്തി നിരോധിക്കപ്പെട്ട വിവരം നീ അറിഞ്ഞിട്ടില്ലേ? എന്തിനാണ് യാചന നടത്തുന്നത്? സക്കാത്ത് വാങ്ങാൻ അർഹതയുള്ള ആളുകളെ കിട്ടാൻ വിഷമിക്കുന്നത്ര ക്ഷേമൈശ്വര്യ സമ്പൂർണമായ ഒരു രാഷ്ട്രം കുറഞ്ഞ നാളുകൾ കൊണ്ട് കെട്ടിപ്പടുത്ത ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി സ്വാതന്ത്ര്യദിനത്തിന്റെ പുലരിയിൽ ഖലീഫ ഉമറിന്റെ ഭരണം വേണമെന്ന് പറഞ്ഞത് ഗാന്ധിജി മുസ്ലിമായതുകൊണ്ടല്ല, ഗാന്ധിജി ആഗ്രഹിച്ചത് ഇസ്ലാമിക ഭരണമായതുകൊണ്ടല്ല, ലോകാതുല്യമായൊരു ഭരണത്തെ കെട്ടിപ്പടുത്ത് ജനങ്ങളെ നോട്ടിന്റെ വിഷയത്തിലും മറ്റുമൊക്കെ സാധാരണക്കാരെങ്ങനെ പിടഞ്ഞു വീണ് മരിക്കുമെന്ന് പോലും ചിന്തിക്കാതെ അനാവശ്യ ധൃതികൾ കാണിക്കുന്നതിന് പകരം വളരെ ശക്തമായി പാവപ്പെട്ടവന്റെ വീട്ടിന്റെ ദീനരോധനം പാതിരാത്രിയിൽ ഇറങ്ങി അന്വേഷിച്ച് പരിഹാരം കാണുന്ന ഖലീഫയായിരുന്നു ഉമറുൽ ഫാറൂഖ് തങ്ങൾ. ആ ഉമറുൽ ഫാറൂഖിന്റെ ഭരണം വേണമെന്ന് പറയാൻ കാരണം ഈ ജൂതനായ സുഹൃത്ത് ഇങ്ങനെ യാചിക്കുമ്പോൾ ഉമറുൽ ഫാറൂഖാണെന്നറിയില്ല. കാരണം അങ്ങാടിയിലേക്ക് ഖലീഫ ഇറങ്ങിയാൽ ഖലീഫയാണെന്ന് ആളുകൾക്ക് തിരിച്ചറിയാൻ കഴിയില്ല. എന്താ കാര്യം? മരത്തണലിലാണ് അവിടുത്തെ കൊട്ടാരമുള്ളത്. പാവപ്പെട്ടവന്റെ ജീവിതമാണ് ഖലീഫ നയിക്കുന്നത്. ആ ഖലീഫ ഒരു ദിവസം നടന്നു പോകുമ്പോൾ സാന്ത്വന പ്രവർത്തനത്തിന്റെ ചക്രവർത്തിയായ ഉമർ ഒരു വീട്ടിന്റെ അകത്തു നിന്ന് പെണ്ണിന്റെ ഞരക്കം കേൾക്കുകയാണ്. സ്ത്രീയുടെ ഞരക്കമായപ്പോൾ എന്താണ് വിഷയമെന്ന് അന്വേഷിക്കുമ്പോൾ പ്രസവ വേദന കൊണ്ട് പുളയുന്ന പെൺകുട്ടിയെക്കുറിച്ച് വീട്ടുകാരൻ പുറത്തുനിന്ന് പറയുകയാണ്. ഉടൻ ഖലീഫ തീരുമാനിച്ചു, ഇതെനിക്കിറങ്ങിച്ചെന്ന് സഹായിക്കാൻ പറ്റുന്ന ഫീൽഡല്ല. നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി ഉമറുൽ ഫാറൂഖിന്റെ പാണിഗ്രഹണമായ ഇസ്ലാമിക കൊട്ടാരത്തിന്റെ രാജ്ഞിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, അടിയന്തിരമായി ഒരു വീട് വരെ നമുക്ക് പോകണം. ആ പോകാനിറങ്ങുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ബൈത്തുൽ മാലിലെ പാവപ്പെട്ടവന് കൊടുക്കാനുള്ള ഒരു ചെറിയ ചാക്ക് ഗോതമ്പെടുത്ത് അതിന്റെ കൂടെ ചേർക്കാനുള്ള കൂട്ടുകൾ കയ്യിലെടുത്ത് ഗോതമ്പ് മുതുകിൽ താങ്ങിക്കൊണ്ടാണ് ഖലീഫ ഉമർ ആ വീട്ടിലേക്ക് പോകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ,
അവിടെ ചെന്നിട്ട് പാണി ഗ്രഹണത്തോട് ഖലീഫയുടെ ഭാര്യയോട് പറഞ്ഞു, അകത്തേക്ക് കയറി നീ വേണ്ട ഹെൽപ്പ് ചെയ്തു കൊടുക്കുക. പുറത്തേക്ക് ഭർത്താവിനെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ഈ ഗോതമ്പ് കൊണ്ട് റൊട്ടി അപ്പോഴേക്ക് പാകം ചെയ്യാം. ഖലീഫയും കൂടെ ഇരുന്ന് പാകം ചെയ്തു. ഈ വീട്ടുകാരനറിയില്ല ഖലീഫയാണെന്ന്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നവജാത ശിശുവിന്റെ ശ്വാസം പിടിച്ചടക്കിയ ഒരുമ്മയെ സന്തോഷിപ്പിക്കുന്ന കരച്ചിലിന്റെ നാദം കേൾക്കുകയാണ്. നാദം കേട്ട ഉടനെ ഖലീഫ ഉമർ ഒരു കാര്യം പറയാൻ മറന്നുപോയിരുന്നു ഭാര്യയോട്. ഭാര്യ അക്കാര്യം ഓർത്തതുമില്ല. നമ്മൾ ആരാണെന്ന് വെളിപ്പെടുത്തരുതെന്ന്. പക്ഷേ ഭാര്യ പെട്ടെന്ന് സന്തോഷത്തിൽ വിളിച്ചു പറഞ്ഞു, യാ അമീറുൽ മുഅ്മിനീൻ, ഇവിടെ ഇതാ കുട്ടി പറന്നിരിക്കുന്നു. അമീറുൽ മുഅ്മിനീൻ എന്ന വിളി കേട്ടപ്പോൾ ഖലീഫ ഉമറാണ് മുമ്പിലിരിക്കുന്നതെന്നറിഞ്ഞപ്പോൾ ആ വീട്ടുകാരൻ കിടുകിടാ പറക്കാൻ തുടങ്ങി. അയാൾ പറഞ്ഞു, ഞാൻ എന്തൊരപരാധമാണ് ചെയ്തത്? ഖലീഫയെ കൊണ്ട് പാചകം ചെയ്യിപ്പിക്കുകയും ഖലീഫയുടെ ഭാര്യയെ കൊണ്ട് പ്രസവം എടുപ്പിക്കുകയും ചെയ്തു. റബ്ബേ, ഞാൻ എന്തു തെറ്റാണ് ചെയ്തു പോയതെന്ന് പറഞ്ഞ് ആ മനുഷ്യൻ ബേജാറാകുമ്പോൾ ഖലീഫ ഉമർ പറഞ്ഞു, മോനെ ബേജാറാകണ്ട, ഇതെന്റെ ധാർമ്മിക ബാധ്യതയുടെ വഴിയോരത്തുള്ളൊരു ചെറിയ കാര്യം മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സാന്ത്വനിപ്പിക്കുന്ന ഖലീഫ ഈ ജൂതനോട് ചോദിച്ചു, എന്തിനാണ് യാചിക്കുന്നത്? അയാൾ പറഞ്ഞു, ഇവിടെ ഉമറിന്റെ ഭരണമാണ് നടക്കുന്നത്. ഉമറിന്റെ ഭരണത്തിൽ വളരെ സ്വസ്ഥമായി ഞങ്ങൾ ജീവിക്കുന്നു. മുസ്ലിം ആകാതെ തന്നെ ഞങ്ങൾ ജീവിക്കുന്നു. പക്ഷേ ഞങ്ങൾ അടയ്ക്കേണ്ട ഒരു ചെറിയ ടാക്സ് ഉണ്ട്. ആ ടാക്സ് അടയ്ക്കാൻ എന്റെ കയ്യിൽ സാമ്പത്തിക ശേഷിയില്ലാത്തതുകൊണ്ട് ഞാൻ യാചനാവൃത്തിക്കിറങ്ങിയതാണെന്ന് പറഞ്ഞപ്പോൾ കണ്ണു നിറഞ്ഞുകൊണ്ട് ഖലീഫ ഉമർ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഈ ജൂതനാകുന്ന സാമ്പത്തിക ശേഷിയില്ലാത്ത മനുഷ്യന് ജിസിയ അവിടത്തേക്ക് ഭരണകൂടത്തിനടക്കേണ്ട ദ്രവ്യം അടയ്ക്കുന്നതിൽ നിന്ന് ഞാൻ പൂർണ്ണമായി റിലീസ് ചെയ്തിരിക്കുന്നു. മാത്രമല്ല, ഒരു പ്രഖ്യാപനം കൂടി ഖലീഫ നടത്തി, ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ നേരിട്ടുള്ള ചെലവിൽ ഈ മനുഷ്യന്റെ ഉപജീവനോപാധി മൊത്തം നടത്തിക്കൊടുക്കാൻ ഖലീഫ ഉമർ ഓർഡർ ഇടുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തൊഴുകയുമായി കാൽക്കൽ വീഴാൻ പോവുകയാണ്. അദ്ദേഹത്തോട് പറഞ്ഞു, ഒരിക്കലും നിങ്ങളത് ചെയ്യേണ്ടതില്ല. അല്ലാഹു തആല ഈ ഭൂമി ലോകത്ത് സർവ മനുഷ്യരെയും മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ, മതമുള്ളവരാകട്ടെ മതമില്ലാത്തവരാകട്ടെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്നതിൽ അർറഹ്മാൻ എന്ന ഇസ്മ 114 തവണ ഓരോ അധ്യായത്തിന്റെയും തലക്കൽ സൂചിപ്പിച്ചത് കൂടാതെ 57 തവണ അർറഹ്മാൻ എന്നത് സൂചിപ്പിച്ചത് ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്നവരെന്നാണ്. ആ അല്ലാഹു തആല ഒരു തുണ്ട് ഭൂമിയുടെ താൽക്കാലികമായ അധികാരം അതിന്റെ പരിപാലനം എന്നെ ഏൽപ്പിച്ചപ്പോൾ ഞാൻ ചെയ്യേണ്ട ബാധ്യതയാണിത്. അതുകൊണ്ട് നിങ്ങൾ അതിന് നന്ദി പറയേണ്ടതില്ല. ആ സമയത്താണ് ഇസ്ലാമിന്റെ വിശാല ലോകത്തെക്കുറിച്ച് മനസ്സിലാക്കി ആ ജൂത സുഹൃത്ത് ഇസ്ലാമിക ആശ്ലേഷണം നടത്തുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ ഈ രാജ്യം എല്ലാവരുടെയും രാജ്യമാണ്. പലപ്പോഴും മുസ്ലിം സമുദായത്തെ നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ ഇസ്ലാമോഫോബിയ പ്രചരിപ്പിച്ച സാമ്രാജ്യത്വത്തിന്റെ വെപ്പാട്ടികളായിരുന്ന ചിലരൊക്കെ ഫാസിസത്തിന്റെ കണ്ണട കൊണ്ട് നോക്കി ചില ദുഷ്ടാഭിപ്രായങ്ങൾ പറയാറുണ്ട്. ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം, ആദം നബി അലൈഹിസ്സലാമാകുന്ന മനുഷ്യ പിതാവ് ഒന്നാമത്തെ ഇസ്ലാമിന്റെ പ്രവാചകനാണ്. ആ പ്രവാചകൻ കാലുകുത്തിയ സിലോണിലാണ്, സിലോൺ പഴയ ഭാരതത്തിലാണ്. ഇനി മനുഷ്യ പിതാവെന്ന് വ്യക്തമായി അറിയപ്പെടുന്ന മറ്റൊരു പ്രവാചകരുണ്ട്, നൂഹ് നബി അലൈഹിസ്സലാം. കാരണം ആദം നബിയുടെ സന്തതികൾ ആങ്ങളെയും പെങ്ങളും തമ്മിൽ കല്യാണം കഴിക്കത്തക്ക നിലയിൽ എണ്ണം ചുരുക്കമായിരുന്നു. അതേസമയം വിശാലമായൊരു കുടുംബജീവിതത്തിന്റെ മേഖലയിലേക്ക് പുതുതായി കടന്നുവന്ന നൂഹ് നബി അലൈഹിസ്സലാമിന്റെ സന്താനങ്ങൾ മുതലാണ്. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ സന്താനങ്ങളായ ഹാം സാം, അതിൽ ഹാമിന്റെ സന്താനമായ ഹിന്ദ് എന്നു പേരായ സന്താനം ഇന്ന് ഇന്ത്യ രാജ്യം ഉൾക്കൊള്ളുന്ന പ്രവിശ്യയുടെ ഭാഗത്തേക്കാണ് വന്നത്. സിന്ധ് എന്ന് പറയുന്ന മറ്റൊരു സന്താനം സിന്ധ് പ്രവിശ്യ എന്നറിയപ്പെടുന്ന ഭാഗത്തേക്കാണ് വന്നത്. ഈ ചരിത്രം വളരെ വ്യക്തമായി എല്ലാ പുരാതന ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ മക്കളാണ് ഇവിടെയുള്ള മുസ്ലിം മാത്രമല്ല ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ബൌദ്ധരും ജൈനരും
അതുപോലെ തന്നെ മതമുള്ളവരും ഇല്ലാത്തവരുമായ ഹിന്ദിൽ ജീവിക്കുന്ന ആരൊക്കെയുണ്ടോ, ഹിന്ദെന്ന് പറഞ്ഞാൽ ഇന്ത്യ എന്നാണ്, അഹ്ലുൽ ഹിന്ദ് മുഴുവൻ ഈ ഹാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട ആ ഹിന്ദ് എന്ന ആ സന്താനത്തിന്റെ പരമ്പരയിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക പ്രവാചകരുടെ അവസാനത്തെ നേതാവായ മുഹമ്മദ് മുസ്തഫ തങ്ങളവറുകളുടെ ആ പരിശുദ്ധ പ്രചാരണത്തിന്റെ കാലഘട്ടത്തിൽ മാലിക് ദീനാർ തങ്ങൾ വന്ന കാലം മുതലാണ് ഇവിടെ ഇസ്ലാം വന്നതെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട്, ഇസ്ലാം മതത്തിന്റെ സ്ഥാപനം നടന്നത് അപ്പോഴാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട്, പ്രവാചകരല്ല ഇസ്ലാം മതം സ്ഥാപിച്ചത്, അള്ളാഹുവാണ്, ആ വിഷയം അറിയാതെ ചിലരെങ്കിലും അങ്ങനെ ധരിച്ചു പോകാറുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ഇരുണ്ട കാലഘട്ടത്തിന് ശേഷം, ഈസാ നബി അലൈഹി ഇസ്ലാമിന് ശേഷം മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ വരുന്നതിനിടയിലുള്ള ഒരു ജാഹിലിയ കാലഘട്ടമുണ്ട്. പെൺകുഞ്ഞിനെ ജീവനോടെ കുഴിച്ചു മൂടിയ, കള്ളിനും പെണ്ണിനും യുദ്ധത്തിനും വേണ്ടി മാത്രം ജീവിച്ച ആ കാട്ടറബികളുടെ സംസ്കാരത്തെ ഒരിരുട്ടിൽ നിന്ന് പൂർണ്ണ വെളിച്ചത്തിലേക്ക് പരിവർത്തനം വരുത്തിയ പടപ്പാട്ടായി പ്രവാചകർ വന്നതുകൊണ്ട് ഒരു പുതിയ യുഗത്തിന്റെ ആരംഭമായി ചരിത്രകാരൻ ധരിച്ചുപോയതിൽ തെറ്റു പറയാൻ നമുക്ക് കഴിയില്ല. അതേസമയം റിയലി നമ്മുടെ ഹിസ്റ്ററി എങ്ങനെയാണ്, ആദൻ നബി അലൈഹി ഇസ്ലാം ആകുന്ന മനുഷ്യപിതാവ് ആദ്യത്തെ പ്രവാചകരായി ഇസ്ലാം പഠിപ്പിക്കുകയാണ്, നൂഹ് നബി അലൈഹി ഇസ്ലാം ആകുന്ന പ്രവാചകൻ മനുഷ്യപിതാവിന്റെ വിശാലമായ റോളിൽ നമുക്ക് വ്യക്തമായി ചരിത്രം ബോധ്യപ്പെടുത്തി തരികയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അവസാനം വന്നതാണ് ഇസ്ലാമെന്നോ വന്നത് മുതൽ ഇവർ നല്ലവരാണെന്നോ പറയുന്നതിന് പകരം ഹിന്ദിന്റെ മക്കളായി ഇവിടെ ഉണ്ടായ മുഴുവൻ ആളുകളും മുസ്ലിമായിട്ടില്ല, ഹിന്ദുക്കളായിട്ടില്ല, ക്രിസ്ത്യാനികളായിട്ടില്ല, മതമുള്ളവരായിട്ടില്ല, മതമില്ലാത്തവരടക്കം ഈ രാജ്യത്ത് ജീവിക്കുന്ന മുഴുവൻ ആളുകളും ഹിന്ദിന്റെ മക്കളാണെന്ന ചരിത്രമാണ് ലോകത്ത് യഥാർത്ഥത്തിലുള്ളതെങ്കിൽ, പുരാതന ഗ്രന്ഥങ്ങളിൽ അത് രേഖപ്പെട്ടു കിടപ്പുണ്ടെങ്കിൽ, ആ ഹാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട ഇന്ത്യ രാജ്യത്തിന്റെ പാരമ്പര്യമുള്ള സമൂഹത്തോട് ഇടയ്ക്കിടയ്ക്ക് ഫാസിസത്തിന്റെ ദുർഭൂതങ്ങൾ മേക്ക് മീ കൺവിൻസ്ഡ് ദാറ്റ് എവറി ഇൻഡിവിജ്വൽ ലവർ ഓഫ് ഇന്ത്യ വുഡ് ലോയലി ആൻഡ് ഹാർട്ട്ലി കോഓപ്പറേറ്റ് വിത്ത് ദ ബ്രിട്ടീഷ് പീപ്പിൾ ഇൻ ഇൻട്രസ്റ്റ് ഓഫ് ഇന്ത്യ ഇസെൽഫ്. രാജ്യ താൽപര്യത്തെ ബ്രിട്ടീഷുകാരനോട് ആത്മാർത്ഥമായും സുഹൃപരമായും യോജിച്ചു പ്രവർത്തിക്കണമെന്ന് ഗാന്ധിജി അടക്കമുള്ള മഹാരഥന്മാരായ നേതാക്കൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഉച്ചകോടിയിൽ ഉപ്പ് സത്യാഗ്രഹവും സ്വദേശി വസ്ത്രം മാത്രം ധരിക്കണമെന്ന പ്രഖ്യാപനവും നടത്തുമ്പോൾ നമ്മുടെ മഹാനായ ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിളിച്ച് ആക്ഷേപിച്ചത് അലങ്കാരമായി കണ്ടുകൊണ്ട് ഏറ്റെടുത്ത് രാജ്യസ്വാതന്ത്ര്യത്തിന്റെ തീച്ചുളയിൽ നിൽക്കുമ്പോൾ ചിലരൊക്കെ താൽക്കാലികാശ്വാസത്തിന് ബ്രിട്ടീഷുകാരന്റെ ചെരുപ്പ് നക്കുകളായി മാറിയിട്ടുണ്ട്. അവരുടെ നേതാക്കളാണ് ഞാൻ നേരത്തെ പറഞ്ഞ ക്വട്ടേഷൻ അടിച്ചതെങ്കിൽ അവർ ഇസ്ലാമിക സമൂഹത്തോടോ മറ്റേതെങ്കിലും ഈ രാജ്യത്ത് ജനിച്ചു വീണ ആളുകളോടോ രാജ്യത്തിന്റെ ഐഡന്റിറ്റി ചോദ്യം ചെയ്യുന്ന ദുസ്വഭാവം ആവർത്തിക്കുന്നത് ചരിത്രത്തിനും മനുഷ്യത്വത്തിനും എതിരാണ്. കാരണം പ്രവാചകർ പഠിപ്പിച്ചത് ജീവിക്കുന്ന രാജ്യത്തിന് വേണ്ടി മരിച്ചു വീഴാൻ ഭാഗ്യമുള്ളവരുണ്ടെങ്കിൽ അവർ തീർച്ചയായും വിശ്വാസികളാണെന്നാണ്. അത് കേട്ടുകൊണ്ടാണ് മമ്പുറന്തങ്ങളും വെളിയങ്കോടും ഉമർക്കാതെയും സാധാരണ മനുഷ്യന്മാരല്ല, പട്ടാളത്തിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടവരല്ല, ഏകാന്ത ധ്യാനത്തിലൂടെ അതാ വളരെയധികം സൂഫിവര്യനായി ഒരു പള്ളിയുടെ മൂലയിലിരിക്കേണ്ടവർ ഇറങ്ങി വന്ന് മുർദാബാദ് ബ്രിട്ടീഷുകാരനെ വിളിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി. ബാക്കി അധ്യായങ്ങൾ മുഴുവൻ ഞാൻ അവിടെ നിർത്തുന്നു. തൊഴിലാളികളോട് സ്നേഹം കാണിച്ച കുഞ്ഞാർ റസൂൽ ആ സ്നേഹപ്രപഞ്ചത്തിൽ നിന്ന് വിയർപ്പുവറ്റുന്നതിന് മുമ്പ് അധ്വാനത്തിന്റെ പ്രതിഫലം കൊടുക്കണമെന്ന് പറഞ്ഞ കറുത്ത വർഗക്കാരന്റെ മോചനത്തിനു വേണ്ടി വളരെ ശക്തമായി ശബ്ദിക്കുകയും അത് പ്രയോഗവൽക്കരിക്കുകയും ചെയ്ത അടിമ കമ്പോളത്തിലെ വില കുറഞ്ഞ നുകമ്പേറികളായ മനുഷ്യജന്മത്തെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ വിപ്ലവകരമായ മുന്നേറ്റം നടത്തിയ സ്ത്രീകളോട് അങ്ങേയറ്റത്തെ സ്നേഹം കാണിച്ച കാരുണ്യം കാണിച്ച ഇന്ന് ഇസ്ലാമിക ശരീഅത്തിനെതിരെ ആയുധമുപയോഗിക്കുന്ന മുത്തലാഖാണ്. ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ അതിനെ പരാമർശിച്ചിട്ടുണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ യഥാർത്ഥത്തിൽ മുത്തലാഖ് എന്ന് പറയുന്ന ഒരു പരിപാടി പരിശുദ്ധ ഇസ്ലാമുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു പുണ്യകാര്യം ചെയ്യുന്നത് പോലെ പറഞ്ഞിട്ടുണ്ട് എന്ന തെറ്റിദ്ധാരണ പരത്തിയാണ്
ഇസ്ലാമിക് ശരീഅത്തിനെതിരെ യൂണിഫോം സിവിൽ കോഡ് എന്ന അനാവശ്യ ശബ്ദവുമായി അധികാരത്തിൽ യഥാർത്ഥത്തിൽ വല്ലാത്തൊരു മൃഗീയമായ ഭൂരിപക്ഷമുണ്ടെന്ന് കരുതി ഈ രാജ്യത്ത് 7 പതിറ്റാണ്ട് കാലം മനുഷ്യമക്കൾ സൗഹൃദത്തോടെ അവരവരുടെ സിവിൽ കോഡ് അനുസരിച്ച് ജീവിക്കുകയും ബഹുഭൂരിപക്ഷം വിഷയങ്ങളിലും ഇവിടെ പൊതുവായി നീങ്ങുകയും ചെയ്ത ഈ സമൂഹത്തിന്റെ മുഖത്തു നോക്കി വ്യത്യസ്ത തട്ടുകളാക്കി തിരിക്കുന്ന വർഗീയതയുടെ ആയുധമായ യൂണിഫോം സിവിൽ കോഡുമായി രംഗത്ത് വരുന്നത് 25-ാം ഖണ്ഡികയിൽ മൌലികാവകാശം വിവരിച്ചതിന് വിരുദ്ധമായി ഒരു 44-ന്റെ മാർഗനിർദ്ദേശക തത്വം നടപ്പിലാക്കണമെങ്കിൽ വളരെ ബുദ്ധിരാക്ഷസന്മാരും ദീർഘദൃഷ്ടിയുള്ളവരുമായ ഡോക്ടർ ബി ആർ അംബേദ്കർ അടക്കമുള്ള മഹാരഥന്മാർ ഭരണഘടനാ നിർമ്മാണ വേളയിലോ അതിന് തൊട്ടുടനെ ഭരിച്ച ജവഹർലാൽ നെഹ്റു അടക്കമുള്ള വളരെയധികം ധിഷണാശാലികളായ ഭരണാധികാരികൾ അവരുടെ ആപ്ലിക്കേഷനിലോ ഇത് കൊണ്ടുവരുമായിരുന്നു. അങ്ങനത്തൊരു സംഭവം ഈ രാജ്യത്ത് ആവശ്യമില്ലെന്നും ജാതികളും ഉപജാതികളും ഒക്കെ ഉണ്ടെങ്കിലും ഏത് മതങ്ങളുണ്ടെങ്കിലും പരസ്പരം സ്നേഹിച്ച് ബഹുമാനിച്ച് നീങ്ങാൻ കഴിയുമെന്നും 7 പതിറ്റാണ്ട് കൊണ്ട് ഇന്ത്യ രാജ്യത്ത് പ്രബുദ്ധമായ ജനത കാണിച്ചുകൊടുത്തതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു സാഹചര്യം സൃഷ്ടിക്കാൻ യഥാർത്ഥത്തിൽ മതകീയമായ ആ കൽപ്പനകൾ അള്ളാഹുവിന്റെ കൽപ്പനകൾ എന്ന നിലക്ക് മുസ്ലിമിന് പോലും ഇടപെട്ട് അത് മാറ്റാൻ കഴിയാത്ത വസ്തുതയായിരിക്കെ എന്തെങ്കിലും ഡിബേറ്റുകളാണെങ്കിൽ വെൽക്കം ചെയ്യുകയാണ്. ശരീഅത്തിന്റെ ഏതെങ്കിലും ഒരാശയം കാലിക പ്രസക്തിയുള്ളതല്ലെന്ന് പറയാൻ ലോകത്തെ മുഴുവൻ സമാധാനപരമായി നാം വെല്ലുവിളിക്കുകയാണ്. യഥാർത്ഥത്തിൽ തലാഖ് എന്നത് ഇസ്ലാം പഠിപ്പിക്കുന്ന അബ്ഗദുൽ ഹലാലി ഇലല്ലാഹിയ തലാഖ്, അള്ളാഹുവിലേക്ക് ഏറ്റവും കോപമുള്ള കാര്യമാണ് തലാഖ്. എമർജൻസി എക്സിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു വാതിലുണ്ട്. ആ വാതിൽ ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്ന പാസഞ്ചേഴ്സിന്റെ മുമ്പിൽ ആദ്യം വന്ന് എയർ ഹോസ്റ്റസ് പറഞ്ഞു കൊടുക്കും ഇംഗ്ലീഷിൽ, ഈ വഴിയിൽ തടസ്സം വെക്കരുത്, ഇത് ഈസി ചെയർ അല്ല, ഇതിന്റെ മുമ്പിൽ നിങ്ങളിരിക്കുമ്പോ അത്യാപത്ത് വരുന്ന സമയത്ത് ഹാമർ എടുത്ത് അടിച്ചു പൊട്ടിച്ച് ആളുകളെ സലാമത്താക്കാൻ രക്ഷപ്പെടുത്താനുള്ള വഴിയാൻ. അപ്പോൾ മനസ്സിലാകുന്ന ആളുകൾ യെസ് എന്ന് പറയുമ്പോഴും മനസ്സാക്ഷിയിൽ അങ്ങനെ ഒരിടവരല്ലേ എന്നല്ലേ പ്രാർത്ഥന. അതേസമയം അവിടെ പറഞ്ഞവർക്ക് ഇംഗ്ലീഷ് തിരിഞ്ഞില്ലെങ്കിൽ എയർ ഹോസ്റ്റസ് റിക്വസ്റ്റ് ചെയ്യും, നിങ്ങൾ സീറ്റ് ചേഞ്ച് ചെയ്ത് ഇംഗ്ലീഷ് ലാംഗ്വേജ് അറിയാവുന്നവരെ ഇവിടെ ഇരുത്തുക. അങ്ങനെ സൂക്ഷിക്കുന്ന എമർജൻസി എക്സിറ്റ് പോലെ ഒരിക്കലും എടുക്കുന്നത് അല്ലാഹുവിന് ഇഷ്ടമല്ല എന്ന് പ്രഖ്യാപിച്ചതാണ് ഇസ്ലാമിലെ തലാഖ് എന്ന് പറയുന്നത്. വിശദമായി നമ്മുടെ ബഹുമാന്യനായ MP മുൻ മന്ത്രി ഇവിടെ ഇരിക്കുന്ന സ്ഥിതിക്ക് അദ്ദേഹത്തിന്റെ ഭാഷണം നമുക്ക് കേൾക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ട് ഞാനതിന്റെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒറ്റായത്ത് വല്ലാത്തി തഖാഫൂന നുഷൂസഹുന്ന, പെണ്ണുമായി ഒരു പിണക്കത്തിൽ ഏർപ്പെടുന്ന ശക്തമായൊരു സാഹചര്യമുണ്ടായാൽ ഇസ്ലാമിന്റെ പ്രഖ്യാപനമാണ് ആ പിണക്കം ചോറ് വെന്തുപോയതിനല്ല, കറിക്കുപ്പ് കൂടിയതിനല്ല, നിന്റെ ഡ്രസ്സ് നന്നായി അലക്കാഞ്ഞിട്ടല്ല, ഇതൊന്നും അവരുടെ കടമയായി ഇസ്ലാം പറയുന്നില്ല. ഔദാര്യമായി കുടുംബജീവിതത്തിന് കൂടുമ്പോൾ ഇമ്പമുണ്ടാകാൻ അവർ ചെയ്യുന്ന സഹായങ്ങളാണ്, അതിനൊന്നും പിണങ്ങാൻ അവകാശമില്ല. അള്ളാഹുവിന്റെ മുമ്പിൽ നിസ്കരിക്കാൻ അതുപോലെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ശക്തമായ പിണക്കം വന്നാൽ ആദ്യമേ തലാക്ക് ചൊല്ലുക എന്നാണോ, അവർക്ക് നിങ്ങൾ വഴുതു പറഞ്ഞു കൊടുക്കണം. വഴുതു പറഞ്ഞു കൊടുക്കാൻ കാലല്ലാഹു എന്നൊക്കെ അടിക്കാൻ പറ്റൂലല്ലോ ഉസ്താദേ, വേണ്ട കരളെ, കരളിന്റെ കുളിരെ എന്നൊക്കെ വിളിച്ച് സാധാരണ ഭാര്യയോട് അങ്ങേയറ്റത്തെ ആത്മാർത്ഥതയോടെ ഉപദേശിക്കുന്ന രീതിയിൽ അവളോട് പറയണം, നീ ഇങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ, നമ്മൾ ഒരുമിച്ച് ജീവിച്ച് അത് കണ്ട് മക്കൾ നന്നായി വളർന്നു വരേണ്ടവരല്ലേ. ആ ഉപദേശം കൊടുത്തിട്ട് കട്ടിക്കരിങ്കല്ലായ ഒരു പെണ്ണിനത് സ്വീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ രണ്ടാമത്തെ മാർഗം ഇസ്ലാം പറയുന്നു, വഹ്ജുറൂഹുന്ന ഫിൽ മദാജിഇ, കിടപ്പറകളിൽ അവരെ നിങ്ങൾ വെടിയണം. എന്ന് പറഞ്ഞാൽ വീട് കൊട്ടിയടച്ച് തെരുവ് നായിക്ക് കടിക്കാൻ കൊടുക്കണമെന്നല്ല, അവരുമായി നല്ല സഹകരണം കാണിച്ച് രണ്ടുപേരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് അതുപോലെ എല്ലാ സൗഹൃദവും പങ്കിട്ട്, പക്ഷേ രാത്രി പ്രൈവറ്റ് റൂമിന്റെ വാതിലെത്തുമ്പോൾ നോ അഡ്മിഷൻ എന്നൊരു ബോർഡ് പ്രത്യക്ഷപ്പെടുത്തിയേക്കണേ. ഇതേതൊരു പെണ്ണിന്റെയും മനസ്സിന് ചാഞ്ചല്യം വരുത്തും. ഞാൻ ഇന്നലെ എന്റെ സ്നേഹനിധിയായ ഭർത്താവിന്റെ ചാരത്ത് ആ ചൂട് പറ്റി കിടന്നുറങ്ങിയവളാണ്. ഇന്ന് വരെ ഞങ്ങൾ വിവാഹത്തിന് ശേഷം രണ്ടുപേരും ഒരുമിച്ചുണ്ടെങ്കിൽ വീട്ടിൽ ഒരുമിച്ചല്ലാതെ കിടന്നിട്ടില്ല.
ഈ സമയത്തിന്റെ ഭർത്താവ് വേറെ കിടക്കുകയാണ്, ഞാൻ എന്തൊരപരാധിയാണ് എന്ന് പറഞ്ഞ് രാത്രി 12 മണിക്ക് ഈ വിടപറച്ചിൽ ഒരിക്കലും സഹിക്കാതെ ഉറങ്ങാതെ കിടക്കുന്ന ഭർത്താവും ഭാര്യയും, ഭാര്യ വന്ന് കതകിന് മുട്ടുകയാണ്. നോ അഡ്മിഷൻ എന്ന ബോർഡ് പരിഗണിക്കാതെ കതകിന് മുട്ടിയാൽ ഇപ്പോൾ അവൾ പശ്ചാത്താപ വിവശയായി വരുന്നതാണ്. നീ ആ സമയത്ത് ചെയ്യേണ്ടത് എന്താണ്? ഇസ്ലാം പഠിപ്പിക്കുന്നു, ഫല തബഗു അലൈഹിന്ന സബീല, ഒരൊറ്റ മാർഗവും ഇനി എതിരെ പ്രയോഗിക്കണ്ട. വാതിലിൽ നിർത്തി വിചാരണ നടത്തി വീണ്ടും തള്ളി പുറത്തേക്ക് വിടാനല്ല, കയറ്റി സ്നേഹം കൂടുതൽ കൊടുത്ത് അവളോടൊപ്പം ശയിക്കണമെന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇനി അങ്ങനെ ഒരു കിടപ്പറ പങ്കിടാതിരുന്നിട്ടും അവൾ വിചാരിച്ചു അയാൾ അവിടെ കിടക്കുന്നേ അവിടെ കിടക്കട്ടെ ഞാനിവിടെ എന്ന ഒരു മർക്കട മുഷ്ടിയാണെങ്കിലോ, ഇസ്ലാം പഠിപ്പിച്ചു ചെറിയ ഒരു തല്ല് കൊടുക്കാം, കൊടുക്കണമെന്നല്ല കൊടുക്കാം. ആ തല്ല് കൊടുക്കുമ്പോ കപാല കുറ്റി നോക്കി അടിക്കാൻ പറഞ്ഞില്ല, ഏതെങ്കിലും സൗന്ദര്യ പ്രദർശക അവയവങ്ങളിൽ തൊടാൻ പാടില്ല, അവരുടെ ശരീരത്ത് എല്ലിന് പരിക്ക് പറ്റുന്ന വരാൻ പാടില്ല. ചൂരല് നല്ല ബലമുള്ള ചൂരല് കൊണ്ട് ആഞ്ഞടിച്ചപ്പോൾ ശരീരത്ത് പൊട്ടൽ വരുമെങ്കിൽ അത് പാടില്ലെന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചത്. നമ്മുടെ കുട്ടികളെപ്പോലെ ഇവരെ നിയന്ത്രിക്കാൻ നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട് അവരുടെ പിതാവെന്ന ബോധം വരുത്തത്തക്ക നിലയിൽ ഒരു ചെറിയ ശിക്ഷണ പരിപാടി, ശിക്ഷയല്ല, അത് കൊടുക്കുമ്പോൾ തീർച്ചയായും അവളുടെ അഭിമാനബോധം ഉയരും, അവളുടെ അഭിമാനബോധം ഉണരും, ഇതെനിക്കൊരിക്കലും സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്ന് ചിന്തിക്കും. അങ്ങനെ ചിന്തിച്ച് അവൾ തിരിച്ചു വന്നാൽ വേറെ ഒന്നും നടപടി വേണ്ട, ഇനി അതിലും രക്ഷയില്ല. ഞാൻ കൊല്ലം ജില്ലയിൽ കുന്നത്തൂർ താലൂക്കിലാണ്, അവിടെ ഒരു ഹരിജൻ കുടുംബത്തിൽ ഒരു പെണ്ണ് ചെരമയിൽ തിരുങ്ങിക്കൊണ്ടിരിക്കുമ്പോ ഭർത്താവ് ഒരു വലിയ അക്രമം കാണിച്ചു, ചൂലെടുത്തൊരടി കൊടുത്തു എന്തോ പറഞ്ഞിട്ട്. ചൂലിന്റെ അടി കൊണ്ട് ഇവരുടെ വസ്ത്രത്തിന്റെ പുറത്ത് തട്ടിയതല്ലാതെ ഒന്നും സംഭവിച്ചില്ല, പക്ഷേ ഈ പെണ്ണിന് ദേഷ്യം വന്നിട്ട് ചെരമ കൊണ്ട് തിരിച്ചടിച്ചു, തല പൊട്ടി ഈ ഭർത്താവ് ഹർറമയ്യത്ത, അയാൾ മരിച്ചുപോയി. അങ്ങനെ ചെരവയ്ക്ക് തിരിച്ചടിക്കുന്ന പെണ്ണാണെങ്കിലോ ഇനി എങ്ങനെ ഈ ജീവിതം മുന്നോട്ട് പോകും? അതുകൊണ്ട് നിങ്ങൾ തൽക്കാലം ഒന്ന് പിരിഞ്ഞു നിന്നിട്ട്, തലാക്കില്ലാനല്ല, അവന്റെ കുടുംബത്തിൽ നിന്നൊരു കാരണവരും അവളുടെ കുടുംബത്തിൽ നിന്നൊരു കാരണവരും തമ്മിൽ രഞ്ജിപ്പിന്റെ സംഭാഷണം നടത്തുക. അവിടെ ഇസ്ലാം പ്രഖ്യാപിച്ചു ഇനി അവിടെ കുടുംബക്കാരില്ലെങ്കിൽ പണ്ഡിതന്മാർക്കോ നല്ല കാരണവന്മാർക്കോ നല്ല സാമൂഹ്യ നേതാക്കൾക്കോ ഒക്കെ ഇടപെടാം, പക്ഷേ അവന്റെ കുടുംബവും അവളുടെ കുടുംബവും പറയാൻ കാരണം സ്വന്തം കുടുംബക്കാർക്ക് ഇവരെങ്ങനെയെങ്കിലും പിരിയാതെ ജീവിപ്പിക്കണമെന്ന നിർബന്ധ ബുദ്ധി ഉണ്ടാകും. അങ്ങനെ ചർച്ച ചെയ്തിട്ട് അവർ ഞൊടിയിടയിലെത്തി ഇവർ രണ്ടുപേരും പിരിയുന്നതാണ് നല്ലത് എങ്കിൽ ഒരു തലാക്ക് ചൊല്ലുക. ഇനി വീണ്ടും ആ തലാക്ക് ചൊല്ലിയ ശേഷം മനസ്സിന് പരിവർത്തനം വന്ന് എടുക്കണമെങ്കിൽ ഇദ്ദയുടെ കാലാവധി കഴിയുന്നതിന് മുമ്പ് ഭർത്താവ് ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി, അവളെ ഞാൻ തിരിച്ചെടുത്തിരിക്കുന്നു. ഇനി ഇദ്ദ കഴിഞ്ഞാലോ നിക്കാഹൊന്ന് പുതുക്കണമെന്നേ ഉള്ളൂ, വേറെ ഒരു പ്രശ്നമില്ല. രണ്ടാമത് ഇവര് യോജിച്ചതിന് ശേഷം വീണ്ടും പിണങ്ങി, നേരത്തെ പറഞ്ഞ എല്ലാ സ്റ്റെപ്പുകളും വീണ്ടും റിപ്പീറ്റ് ചെയ്യണം, രണ്ടാമത് ഒരു തലാക്കും കൂടി ചെല്ലണം. ആ ചെല്ലിയിട്ട് പിന്നെയും ഇണക്കമായി, നല്ലത് തന്നെ, ഒരു കുഴപ്പമില്ല, പക്ഷെ വീണ്ടും പിണങ്ങി. ഇതെന്താ തമാശയാണോ? ഇതെന്താ കളിയാണോ? മൂന്നാമത് ഇനി നീ തലാക്ക് ചൊല്ലിയാൽ നിനക്ക് അങ്ങനെ തിരിച്ചെടുക്കാൻ പറ്റില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനസ്സിന് സഹിക്കാത്ത വിധം ആ പെണ്ണിനെ വേറൊരാൾ വിവാഹം ചെയ്ത് സ്വന്തമായി അവർ തമ്മിൽ ബന്ധപ്പെട്ട് സ്വയ ഇഷ്ടപ്രകാരം അവരുടെ വിവാഹം പിരിഞ്ഞെങ്കിലേ നിനക്ക് ഇനി ആ പെണ്ണിനെ വിവാഹം കഴിക്കാൻ പറ്റൂ. പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമമാണ്. ഇവിടെ ഒരുത്തൻ കയറി തലാക്ക് മൂന്നു അങ്ങ് ചൊല്ലിയാൽ ഒന്നേ ആകൂ എന്ന വാദം ബാലിശമാണ്, അതൊരിക്കലും പറയാൻ പറ്റൂല. കാരണം ഒരാളുടെ കത്തി അവിടെ ഇരിപ്പുണ്ട്, ഈ കത്തിയെടുത്ത് ഒരാൾ കുത്തിയാൽ കുത്തിയവന്റെ കുറ്റം അവൻ ആ പണിഷ്മെന്റ് അനുഭവിച്ചേ പറ്റൂ, പിന്നെ ഇവനെ ഈ പെണ്ണിനെ തൊടാൻ പറ്റില്ല. അതേ സമയത്ത് ചില ഗ്രന്ഥങ്ങളിൽ മുത്തലാക്ക് വേണ്ടിവരും, ഒരു പെണ്ണ് ഭർത്താവിന്റെ കഠിനമായ അക്രമം കൊണ്ട് സഹിക്കവയ്യ, കല്യാണത്തിന്റെ അന്ന് മുതൽ കല്ലുകുടിച്ച് ശല്യപ്പെടുത്തുന്ന അക്രമിക്കുന്ന ഭർത്താവ്, ഒരു രക്ഷയില്ല, എന്തു ചെയ്യും? അവസാനം പിരിയാൻ തീരുമാനിച്ചു കോടതിയും അതുപോലെ തന്നെ കാരണവന്മാരുമെല്ലാം. മൂന്ന് തലാക്കും അവൻ ചൊല്ലി ഇവളെ ഒഴിവാക്കിയാൽ ഇവർക്ക് വേറൊരു കല്യാണം കഴിച്ച് ജീവിക്കാം. അതിനു പകരം ഇവൻ അവിടെ നിന്ന് ഒരു തലാക്കാണ് ചെല്ലുന്നതെങ്കിൽ
പടിയിറങ്ങുമ്പോൾ ഇവൻ തിരിച്ചെടുത്തെന്ന് പറഞ്ഞാൽ എത്രയോ കാലങ്ങളായി ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്ന പെണ്ണിന് കൊടുക്കേണ്ട സ്വാതന്ത്ര്യമോട് നഷ്ടപ്പെടും. അങ്ങനെ വളരെ അടിയന്തിരമായ ഘട്ടത്തിൽ, ഇപ്പൊ തന്നെ മലപ്പുറം ജില്ലയിലെ കണക്കെടുത്തപ്പോ അവിടെ വിവാഹമോചനം കുറവാണ്, മുസ്ലിം സമുദായത്തിൽ വിവാഹമോചനം കുറവാണ്, ബഹുഭാര്യത്വം കുറവാണ്. ബാക്കി സമുദായങ്ങളിലെല്ലാം ഉള്ള പോലെ നമ്മുടെ സമുദായത്തിലും കുറച്ചുപേർ നിയമങ്ങളെ ദുരുപയോഗം ചെയ്യുന്നവരൊക്കെ ഉണ്ടാകാം. അത് വെച്ചുകൊണ്ട് ഇതിന്റെ മഹത്വത്തെ ചെറുതാക്കി കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് സരോജിനി നായിഡുവും ആനി ബസന്റും വളരെ വ്യക്തമായി ജാൻസി റാണി അടക്കം പറഞ്ഞത്, ഇസ്ലാമിലെ ബഹുഭാര്യത്വവും വിവാഹമോചനവും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹമാണ്. സിനിമാ നടത്തി കുറിശി ഒരിക്കൽ കോവളത്ത് വെച്ച് പ്രസംഗിച്ചു. നസീർ മമ്മൂട്ടിയും അയാൾക്ക് സുഹൃത്തുക്കളതായുണ്ട്, അതല്ലേ പറയാൻ പറ്റൂ. അവർക്ക് മതം നാലു വരെ കെട്ടാമെന്ന് പറയുന്നുണ്ട്, പക്ഷേ ഓരോന്നേ കെട്ടിയിട്ടുള്ളൂ. ഞാൻ എന്റെ മതം ഒന്നിൽ കൂടുതൽ കെട്ടാൻ പാടില്ലെന്ന് പറയുന്ന മതമാണ്, പക്ഷെ ഞാൻ നാലെണ്ണത്തിനെ കെട്ടി അഞ്ചാമത്തതിനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ദുരുപയോഗം ചെയ്യുന്നവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണമെന്നല്ലാതെ നിയമത്തിനൊരു പോരായ്മയും പറയാൻ നമുക്ക് സാധ്യമല്ല. ഞാൻ വിശദീകരിക്കുന്നില്ല. അങ്ങനെ പരിശുദ്ധ ഇസ്ലാം ഏറ്റവും വെറുത്തതെന്ന് പറഞ്ഞ തലാഖ്, ആ തലാഖിന്റെ പേരിൽ ഒരു ശരീഅത്ത് വിവാദവും ഒരു കപട സ്നേഹവും മുസ്ലിം ലേഡീസിനോടും കാണിച്ചുകൊണ്ട് അത്തരമൊരു പ്രതിസന്ധി ഇവിടെ ഹാജരാക്കാൻ പാടില്ലെന്ന് ഈ സമ്മേളനം കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ സ്നേഹപ്രപഞ്ചത്തിന്റെ ഭാഗമായി അടിമകളെയും അതുപോലെ കുട്ടികളെയും സമൂഹത്തിലെ അശരണരെയും അനാഥരെയും പാവപ്പെട്ടവരെയും ഇന്ന് എസ് വൈ എസ് സാന്ത്വനം ഇപ്പോൾ തന്നെ കേരളത്തിൽ 115 വീടുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ദാറുൽ ഖൈർ 1000 വീടിന്റെ ലോഞ്ചിങ് കഴിഞ്ഞ മാസമാണ് നടത്തിയത് കോഴിക്കോട് വെച്ച്. എത്ര കൊല്ലം കൊണ്ട് നമുക്ക് 1000 വീട് വെച്ചു കൊടുക്കാൻ കഴിയും? 5 ലക്ഷം രൂപയാണ് ഒരു വീടിന് കൊടുക്കുന്നത്. അത് ചെയ്തു കൊടുക്കുന്ന നമുക്ക് എപ്പോ ചെയ്യാൻ കഴിയുമെന്ന് പേടിച്ചു. ആദ്യഘട്ടം 115 വീടുകൾ പ്രാദേശിക പ്രവർത്തകർ ഏറ്റെടുത്ത് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് ഈ സാന്ത്വന പ്രവർത്തനവുമായി മുന്നോട്ടു പോകാം. തെക്കൻ കേരളത്തിലെ മുഖ്യ സ്ഥാപനമായ കാദിസിയ എല്ലാ മാസവും 2 ദിവസം RCCയിലെ റീജിയണൽ ക്യാൻസർ സെന്ററിലെ രോഗികൾക്കും ബൈസ്റ്റാൻഡേഴ്സിനും ചുരുങ്ങിയത് 2 ദിവസം 5000 ഭക്ഷണപ്പൊതിയുമായി ശ്രീചിത്രയും മെഡിക്കൽ കോളേജുമുള്ള ആ മുറ്റത്ത് പോയി 2 മിനിലോറിയിൽ വെച്ച് വിതരണം ചെയ്യാറുണ്ട്. അതുപോലെ പാവപ്പെട്ട ധാരാളം ആളുകളെ സഹായിക്കുന്നത് 10,000 രൂപയുടെ മെഡിക്കൽ കാർഡ് SYS 10,000 രോഗികൾക്ക് ഒരു വർഷം കൊടുക്കുകയാണ്. മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ടാബ്ലറ്റ് വാങ്ങിപ്പോയാൽ മതി, ഓൺലൈനിൽ അവർക്ക് അതിന്റെ അക്കൌണ്ട് തീർത്തുകൊള്ളും. അങ്ങനെ എല്ലാ പ്രവർത്തന രംഗത്തും നാം മുന്നിടാൻ കാരണം അള്ളാഹുവിന്റെ റസൂൽ ഹിറാ ഗുഹയിൽ നിറങ്ങി വരുമ്പോ ഖദീജ ബീവി പറഞ്ഞു, ലാ യുഹ്സീക അല്ലാഹു അബദാ, അള്ളാഹു പരാജയപ്പെടുത്തുകയില്ല, അങ്ങേ അഗതികൾക്ക് ഗതിയാണ്, അനാഥർക്ക് സനാഥത്വമാണ്, അശരണർക്ക് ശരണമാണ്, പാവപ്പെട്ടവന്റെ അത്താണിയാണ്. ആ പ്രവാചകരുടെ മഹത്തായ സ്നേഹലോകത്ത് പിൻപറ്റി തീർച്ചയായും എല്ലാ മനുഷ്യരെയും സ്നേഹിക്കാൻ, എല്ലാ സഹജീവികളെയും സ്നേഹിക്കാൻ റബീഉൽ അവ്വലിന്റെ സായം സന്ധിയിൽ ഈ പ്രവാചകർ നൽകിയ കേവല മാതിരി പ്രഭാഷകനായൊരു പുരോഹിതനല്ല, ഓർഡറുകൾ മാത്രം കൈമുതലുള്ള ചക്രവർത്തിയല്ല, മൈ ലൈഫ് ഈസ് മൈ മെസ്സേജ്, എന്റെ ജീവിതം എന്റെ സന്ദേശമാണെന്ന് പ്രഖ്യാപിച്ച് നിഖില മണ്ഡലങ്ങളിലും 100 മേനി അത് പകർത്തിത്തന്ന പുന്നാര പ്രവാചകരുടെ സ്നേഹപ്രപഞ്ചത്തിൽ അണിചേരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആയിരുന്നു. 5 കോടിയിൽ പരം സലാത്ത് പുന്നാർ റസൂലുള്ളാഹി തങ്ങൾക്ക് സമർപ്പിച്ച വനിതകൾ ഈ മഹത്തായ പരിപാടി കേൾക്കാൻ അവർക്ക് ദൂരെയുള്ള സൗകര്യം ഉപയോഗപ്പെടുത്തിയിരിക്കുന്നുണ്ട്. എന്റെ ഉമ്മബംഗന്മാരെ, അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ വിളിക്കുന്ന അഭിവാദ്യമാണ് സലാത്ത്. അത് തീർച്ചയായും നമ്മുടെ ആഖിറത്തിന്റെയും ദുനിയാവിന്റെയും രക്ഷയാണ്. അർഹമുർ റാഹിമീനായ റബ്ബ് അത് സ്വീകരിക്കുമാറാകട്ടെ, പുന്നാര റൗദാ ഷെരീഫിലേക്ക് അത് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. പുന്നാര ഹബീബ് അത് കാണുകയും അത് പ്രത്യേകമായി സ്വീകരിക്കുകയും ചെയ്യാൻ അള്ളാഹു അവസരം നൽകിയിട്ടുണ്ട്. നാളെ പാരത്രിക ലോകത്തെത്തുമ്പോ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഈ സലാത്ത് നമുക്ക് പിന്തുണയാണ്. അതുകൊണ്ട് ഉസ്താദ് നേരത്തെ ഇജാസത്ത് അനുവാദം തന്ന സലാത്ത് പതിവാക്കുകയും മഹദറത്തുൽ ബദരിയ എന്ന നമ്മുടെ സംഘടനയുടെ പരിപാടി എല്ലാ സ്ഥലത്തും സജീവമായി നിലനിർത്തുകയും നമ്മുടെ യൂണിറ്റുകൾ, കേരള മുസ്ലിം ജമാഅത്ത് അടക്കമുള്ള നമ്മുടെ ബഹുജന സംഘടന, നേതൃസംഘടന, അതിന്റെ യൂണിറ്റുകളും
എസ് വൈ എസ് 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 എഫിന്റെ യൂണിറ്റുകളുമെല്ലാം എല്ലാ സ്ഥലത്തും സാന്ത്വന ക്ലബ്ബുകൾ രൂപീകരിക്കണം. ഏതു മതക്കാരും ജാതിക്കാരും അതിൽ ബന്ധപ്പെടാൻ അവസരമുണ്ട്. സർവീസ് മൈൻഡ് ഉണ്ടായാൽ മതി, സാന്ത്വന ക്ലബ്ബിൽ അംഗങ്ങളാകാം. എല്ലാ പഞ്ചായത്തിലും മഹല്ലിലും യൂണിറ്റിലും സാന്ത്വന കേന്ദ്രങ്ങൾ, പലതരം ഊന്നുവടികൾ, എയർബഡ് വാട്ടർ ബഡ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും മാറി മാറി പാവപ്പെട്ട രോഗികൾക്ക് ഉപയോഗിച്ച് തിരിച്ചു തരാൻ പറ്റിയ തരത്തിലുള്ള സാന്ത്വന കേന്ദ്രങ്ങൾ 3000-ത്തിലധികം കേരളത്തിൽ വന്നുകഴിഞ്ഞു. ആ സാന്ത്വന കേന്ദ്രങ്ങളും സാന്ത്വന ക്ലബ്ബുകളും സജീവമാക്കുന്നതിന്റെ ഭാഗമായി നിങ്ങളെല്ലാം പ്രവർത്തന രംഗത്ത് സജീവമായി ഇറങ്ങണമെന്ന് അതിന്റെ കൂടി ചുമതലയുള്ള ഒരു വിനീതനായ ഭാരവാഹി എന്ന നിലയിൽ ഓർമ്മപ്പെടുത്തി. എസ് വൈ എസിന്റെയും എസ് എസ് എഫിന്റെയും സംഘകുടുംബാംഗങ്ങളുടെയും പിന്തുണയോടെ കേരള മുസ്ലിം ജമാഅത്ത് എന്ന നമ്മുടെ എല്ലാവരുടെയും ബഹുജന സംഘടന പിറന്ന് വീണറ്റ് കുറച്ചു നാളെയായുള്ളൂ. ഷെയ്ഖുന കാന്തപുരം ഉസ്താദ് പ്രസിഡന്റും സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ ജനറൽ സെക്രട്ടറിയും ചാലിയം എ പി അബ്ദുൽ കരീം ഹാജി അദ്ദേഹം ഫിനാൻസ് സെക്രട്ടറിയുമായ ആ മഹത്തായ സംവിധാനത്തിന്റെ അംഗങ്ങളായി മാറണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തി. ആ പ്രവർത്തന മേഖലയിൽ നമുക്ക് സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന തൃക്കുന്നപ്പുഴയിലെ ജലീൽ സാഹിബിന്റെ ഉമ്മ എന്റെ മാമി കൂടിയാണ്, വാപ്പിച്ചാന്റെ പെങ്ങളു കൂടിയാണ്, കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. അതുപോലെ പലരും മരണപ്പെട്ടവരുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ഈ ജില്ലയിലെ നേതാവായ നമ്മുടെ തെക്കൻ കേരളത്തിൽ ആത്മീയ നേതൃരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ബഹുമാനപ്പെട്ട മണ്ണഞ്ചേരി ചേലാട്ട് സയ്യിദ് ഫദിൽ തങ്ങൾ ചെറിയ അസുഖത്തിലാണുള്ളത്. അള്ളാഹു പൂർണ്ണ ശിഫ നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആയിരുന്നു നമ്മുടെ പ്രിയങ്കരനായ ആഷിഖ് ഷമീർ എന്ന് പറയുന്ന രണ്ട് പ്രവർത്തകർ, എസ് എസ് എഫിന്റെ പ്രവർത്തകർ, ഈ അടുത്ത കാലത്ത് നമ്മളോട് വിട പറഞ്ഞുപോയി. കഴിഞ്ഞ ദിവസം ഓച്ചിറയിൽ വെച്ചുണ്ടായ അപകടത്തിൽ പ്രിയപ്പെട്ട ആദിൽ മോൻ എന്ന് പറയുന്ന 14-വയസ്സുകാരൻ വാപ്പ സത്താറുമായി ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ ഹൈവേയിലുണ്ടായ അപകടത്തിൽ തൽക്ഷണം മരിച്ചുപോയി. ആ ആദിൽ മോന്റെ അനുസ്മരണം കഴിഞ്ഞ ദിവസം മേമനയിൽ ഓച്ചിറയിൽ നടക്കുമ്പോൾ വൻ ജനാവലി, ജനാസ നിസ്കാരത്തിന് വരെ കൂടി. 14-വയസ്സുകാരന് പാപങ്ങളില്ലാത്തവനാണ്, അവന് വേണ്ടി അത്രയും പേര് ശുപാർശ ചെയ്യാൻ കൂടേണ്ടതില്ല. പക്ഷേ ചെറിയ പ്രായത്തിലും പ്രവർത്തനങ്ങൾ കൊണ്ട് സമൂഹത്തെ കയ്യിലെടുത്ത അവൻ അരി വിതരണം ചെയ്തുകൊണ്ടിരുന്ന 50 പാക്കറ്റ് വിതരണം ചെയ്ത് ബാക്കി 50 അവന്റെ വീട്ടിന്റെ മൂലയിലിരിക്കുന്ന കണ്ടിട്ട് ആളുകളുടെ കണ്ണു നിറയുകയാണ്. ആ വിതരണം ചെയ്യുന്നതിനിടയിൽ റബീഉല്ലവലിന്റെ നല്ല നാളുകളിൽ നമ്മളോട് വിട പറഞ്ഞുപോയി ആദിൽ മോൻ. ആദിൽ മോന്റെ വാപ്പ സത്താർ ജാഫർ സാഹിബ് എന്ന് പറയുന്ന ഉമയനല്ലൂർ പാപ്പാന്റെ മുരീദായ ഹാജിയുടെ ഖാദിമായി ഖാദിസിയിൽ വർക്ക് ചെയ്യവേ ഞാനൊന്ന് പോട്ടെ എന്ന് ചോദിച്ചു പോയി. പക്ഷേ സേവനം ചെയ്യാൻ പോയ ആൾ കഴിഞ്ഞ വെള്ളിയാഴ്ച രാവു മരണപ്പെട്ടു. വെള്ളിയാഴ്ച ജുമയ്ക്ക് മുമ്പ് ഖബറടക്കി. ഐസിയുയിലേക്ക് കയറാൻ പോകുമ്പോ ഞാൻ ഈമാൻ കിട്ടി മരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം, എന്റെ ഹാജിയാരെ നിങ്ങൾ നോക്കിക്കൊള്ളണം എന്ന് വാക്കു പറഞ്ഞു പോയി. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി ലോകത്തോട് വിട പറഞ്ഞു. നല്ല ആളുകൾ യാത്ര പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സാധുക്കളായ നാം അപജയത്തിന്റെ കാലഘട്ടങ്ങളിൽ അതിൽപ്പെടാതെ എല്ലാ വിഭാഗം ജനങ്ങളുമായി നല്ല സ്നേഹ സമിതികൾ രൂപപ്പെടുത്തി സൌഹൃദം പങ്കിട്ട് രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഒത്തൊരുമയ്ക്കും മുന്നോട്ടുള്ള സജീവമായ സുഗമമായ ഗമനത്തിനും ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ നമുക്ക് ഈ മഹത്തായ വേദിയിൽ പ്രതിജ്ഞ ചെയ്യാം. നാം ജില്ലാതലത്തിൽ ഒരുക്കിയ ഹുബ്ബുർ റസൂലിൽ പരമാവധി കിട്ടാവുന്ന നല്ല സദസ്സെടുത്ത് കസേരകൾ നിരത്തിയെങ്കിലും ധാരാളം ആളുകൾ നിന്ന കാലിൽ മണിക്കൂറുകളോളം ഈ വേദി ശ്രദ്ധിച്ചുകൊണ്ട് നിന്നു. അവർക്കടക്കം ഇതിനുവേണ്ടി ഓടി നടന്ന് എല്ലാ ജില്ലാ കമ്മിറ്റികളും സജീവമായി രംഗത്ത് വന്ന്, അതുപോലെ തന്നെ വളണ്ടിയേഴ്സ് വളരെ കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച് അവർക്ക് ദുആയിരക്കാതെ ഷെയ്ഖുന സുൽത്താനുൽ ഉലമ അവിടുത്തെ പ്രസംഗം അവസാനിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് മക്കളെ, നമുക്കിപ്പൊ വലിയ സന്തോഷമാണല്ലേ? അതേസമയം നാളെ ആഖിറത്തിൽ യൗമ തബിയ്യു വുജൂഹുൻ വതസ്വദ്ദു വുജൂഹ്, അവിടെ തസ്വദ്ദു വുജൂഹു അഹ്ലിൽ ബിദ്അത്തി വദ്ദലാല, ബിദ്അത്തിന്റെയും കുഴപ്പത്തിന്റെയും ആളുകൾ അവിടെ മുഖം കറുപ്പിക്കുമ്പോൾ പാവപ്പെട്ടവരായ നമുക്ക് ഈ മഹത്തായ സാമൂഹിക കടമ നിർവഹിച്ചതിന്റെ സായൂജ്യം അവിടെ സന്തോഷകരമായി പുഞ്ചിരിച്ച് തെളിയിക്കാൻ കഴിയും. അതിന് നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഉമ്മമാര് സലാത്ത് നിർത്തരുത്, നിങ്ങൾ വീണ്ടും സലാത്ത് ചെല്ലണം. തിരക്കിനിടയിൽ സലാത്ത് ചെല്ലണമെന്ന് പറയുന്നതല്ലാതെ പ്രാവർത്തികമാക്കാൻ പലപ്പോഴും മടിയുള്ള
സമയക്കുറവുള്ള ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുആയിരിക്കണമേ എന്ന് പ്രത്യേകം ഉമ്മപെങ്ങന്മാരോട് പ്രത്യേകം സൂചിപ്പിച്ച് ഈ മഹത്തായ സദസ്സിൽ നമ്മുടെ പ്രിയങ്കരനായ എം പി ഇവിടെ എത്തിയതുകൊണ്ട് മുഖ്യപ്രഭാഷണം തൽക്കാലം ചുരുക്കി വാക്കുകൾക്ക് വിട. വാഹിറു ദാവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതു. ഇതര സമുദായ സുഹൃത്തുക്കളിൽ വേദിയെ ശ്രദ്ധിച്ചവർക്ക് ഞങ്ങളുടെ സംഘ കുടുംബത്തിന്റെ അതിലുപരി ഹുബ്ബുർ റസൂലിന്റെ മീലാദിന്റെ 1000 ഹൃദയഹാരിയായ ആശംസകൾ. എസ് വൈ എസ് സാന്ത്വനം പദ്ധതിയുടെ ഭാഗമായി ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് 2016 ഹുബ്ബുർ റസൂലിന്റെ സ്നേഹോപഹാരമായി നൽകുന്ന വീൽചെയറുകളുടെ വിതരണം ബഹുമാനപ്പെട്ട പാർലമെന്റ് അംഗം കെ സി വേണുഗോപാൽ അവർ നിർവഹിക്കുന്നു. ആദരണീയരായ സഹോദരങ്ങളെ, നമ്മുടെ എം പി